بسم الله الرحمن الرحيم. قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون والذين هم للزكاة فاعلون والذين هم لفروجهم حافظون إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين فمن ابتغى وراء ذلك فأولئك هم العادون والذين هم لأماناتهم وعهدهم راعون والذين هم على صلواتهم يحافظون أولئك هم الوارثون الذين يرثون الفردوس هم فيها خالدون ولقد خلقنا الإنسان من السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهد الله فلا مضل له ومن يضلل فلا هادي له، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار، وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أرسلنا رسلنا تترى كلما جاء أمة رسولها كذبوه فأتبعنا بعضهم بعضا وجعلناهم أحاديث فبعدا لقوم لا يؤمنون. ثم أرسلنا موسى وأخاه هارون بآياتنا وسلطان مبين إلى فرعون وملئه فاستكبروا وكانوا قوما عالين. فقالوا أنؤمن لبشرين مثلنا وقومهما لنا عابدون. فكذبوهما فكانوا من المهلكين. وإن هذه أمتكم أمة واحدة وأنا ربكم فاتقون. فتقطعوا أمرهم بينهم زبرا كل حزب بما لديهم فرحون. فذرهم في غمرتهم حتى حين أيحسبون أنما نمدهم به من مال وبنين. نسارع لهم في الخيرات بل لا يشعرون. إن الذين هم من خشية ربهم مشفقون. والذين هم بآيات ربهم يؤمنون. والذين هم بربهم لا يشركون. والذين يؤتون ما أتوا وقلوبهم وجلة أنهم إلى ربهم راجعون. أولئك يسارعون في الخيرات وهم لها سابقون.
ولا نكلف نفسا إلا وسعها ولدينا كتاب ينطق بالحق وهم لا يظلمون. صدق الله العظيم وصدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين الشاكرين والحمد لله رب العالمين. لم يمتحنا بما تعيل قلوبه حرصا علينا فلم نرتب ولم نهمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا. يا نفسي لا تقنطي من زلة عظمت إن الكبائر في الغفران كالأممي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ആദരണീയരായ സയ്യിദ് ഹബീബ് ഗോയ തങ്ങൾ ഈ വേദിയിൽ സന്നിഹിതരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, ജനപ്രതിനിധികളെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കൾ, വിശുദ്ധ റമളാനിൻ്റെ രാപ്പകലുകൾക്ക് വസന്തം പകർന്നുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് പഠിക്കാനും പകർത്താനും ഒരു സന്ദർഭം നാം ഉണ്ടാക്കി അൽഹംദുലില്ലാ ഉപയോഗപ്പെടുത്താൻ പടച്ച തമ്പുരാൻ ഈ മഹാന്മാരായ സയ്യിദുമാരുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകട്ടെ. കുറേ പ്രസംഗങ്ങൾ അല്ല നമുക്ക് ആവശ്യം, നല്ല ആളുകളുടെ സാന്നിധ്യവും അവരുടെ പ്രാർത്ഥനയുമാണ്. ഇസ്ലാം ഒരു സംസ്കാരമാണ്, ഒരു കൾച്ചറാണ്, ഒരു ജീവിത രീതിയാണ്. ഇസ്ലാം ഒരു മതം ആണോ എന്ന് ചോദിച്ചാൽ ഇസ്ലാം ഒരു മതമല്ല, മതത്തിന് സങ്കുചിതമായ ഒരർത്ഥതലമുണ്ട്. അതായത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സ്വകാര്യമായ ഒരു ഇടപാടായി മതത്തെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ആ അർത്ഥത്തിൽ ഇസ്ലാം ഒരു മതമല്ല. മതം എന്നത് മലയാളത്തിലുള്ള ഒരു ശബ്ദമാണ്, ആരും ബേജാറാവണ്ട. ഇസ്ലാം മതമല്ല എന്ന് പ്രഭാഷകൻ പറയുമ്പോൾ ആരും വികാരപ്പെടരുത്. മതം എന്നത് അറബിയിലെ ഒരു പദമല്ല, അത് മലയാളമാണ്, അത് ഹിന്ദിയാണ്, മത് സംസ്കൃതമാണ്. ഇപ്പോൾ മലയാളത്തിൽ വ്യാപകമായി മതം മതം എന്ന് ഉപയോഗിക്കുന്നു. പടച്ചവനും സൃഷ്ടിയും തമ്മിലുള്ള സ്വകാര്യമായ ഒരു ബന്ധമാണ് എന്ന് നാം പറയുമ്പോൾ ഇസ്ലാമിൻ്റെ അർത്ഥം പൂർണ്ണമാവുകയില്ല. മറിച്ച് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും
അള്ളാഹുവും അവൻ്റെ സൃഷ്ടികളും തമ്മിലുള്ള ബന്ധങ്ങളും സൃഷ്ടികളും സൃഷ്ടികളും തമ്മിൽ, സമൂഹവും സൃഷ്ടികളും തമ്മിൽ, സൃഷ്ടികളും ഈ പ്രപഞ്ചവും തമ്മിൽ, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള മുഴുവൻ കാര്യങ്ങളും പ്രതിപാദിക്കുന്ന ഒരു കൾച്ചർ ആണ് ഇസ്ലാം. മോഹൻജദാര, ഹാരപ്പ, സിന്ധു നദി തടം, മെസപ്പൊട്ടോമിയൻ തുടങ്ങി ധാരാളം ജീവിത രീതികളെപ്പറ്റി ചരിത്രം പറയുന്നുണ്ട്. ചരിത്ര പുസ്തകങ്ങൾ നോക്കിയാൽ മനുഷ്യോൽപ്പത്തിക്ക് ശേഷമായി ധാരാളം കൾച്ചറുകൾ ഇവിടെ കഴിഞ്ഞുപോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചരിത്രം പരിചയപ്പെടുത്തുന്ന ആ കൾച്ചറുകളെല്ലാം അപൂർണമാണ്. ഞാൻ പഴയതിനെ ആക്ഷേപിക്കുകയല്ല, പഴയ യാതൊന്നിനെയും കുറ്റം പറയാൻ പാടില്ല. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചു നോക്കിയപ്പോൾ കുഴിച്ചെടുത്ത കല്ലുകളും കല്ലറകളും പരിശോധിച്ചപ്പോൾ ഓവുചാലുകൾ കാണുകയുണ്ടായി, ബാത്റൂമുകൾ കാണുകയുണ്ടായി. BC 2000 മുൻപ് കണ്ടെടുത്ത ആ കല്ലറകളിൽ ഓവുചാലുകൾ എങ്ങനെ വന്നു? അതായത് ആ കാലഘട്ടത്തിൽ തന്നെ മനുഷ്യൻ കുളിക്കുന്നതിന് പ്രത്യേകം ടോയ്ലറ്റുകൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അന്ന് തന്നെ മനുഷ്യൻ മൃഗങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തത പുലർത്തിയിരുന്നു. മനുഷ്യൻ ഒരു സാധാരണ മൃഗമല്ല, അവൻ്റെ ജീവിതത്തിൽ ചില ചട്ടക്കൂടുകൾ ആവശ്യമാണ് എന്നതിലേക്ക് സൂചിപ്പിക്കുന്ന ചരിത്രത്തിൻ്റെ പാഠങ്ങൾ നമുക്ക് പുസ്തകങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. എൻസൈക്ലോപ്പീഡിയ ബ്രിട്ടാനിക്ക അടക്കമുള്ള ചരിത്രകോശങ്ങളിൽ ഇത് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള വിവിധ സംസ്കാരങ്ങളെപ്പറ്റി അന്വേഷിക്കുമ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും അവ വെളിച്ചം വീശിയിരുന്നു എന്ന് പറയാൻ ആർക്കും കഴിയില്ല. വിവാഹത്തെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിലെ ജനങ്ങളുടെ കാഴ്ചപ്പാടെന്തായിരുന്നു? ശവത്തെ അടക്കം ചെയ്യുന്നതിനെപ്പറ്റി ആ കാലഘട്ടത്തിലെ ജനങ്ങളുടെ വ്യവസ്ഥകൾ എന്തൊക്കെയായിരുന്നു? ഒന്നും വ്യക്തമായി കാണുന്നില്ല. ചിലത് മാത്രം കാണുന്നു, ആ കണ്ടത് മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നു. ചുരുക്കത്തിൽ ധാരാളം ജീവിത രീതികൾ കടന്നുപോയ ഒരു രാജ്യത്താണ് നാം ഉള്ളത്. അവയെ പൂർണ്ണമായി മറികടന്നുകൊണ്ട് ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ ചുടല വരെ ഉള്ള എല്ലാ കാര്യങ്ങളിലും മാർഗനിർദ്ദേശങ്ങൾ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഇസ്ലാമിനെ ഉൾക്കൊണ്ട മുസ്ലിംകളായ നമുക്ക് ബാധ്യതകൾ കൂടുകയാണ്. ഇത് ഒരു സ്വകാര്യ ഇടപാടായിരുന്നുവെങ്കിൽ നിസ്കരിച്ചാൽ മതിയായിരുന്നു. രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് നിസ്കരിച്ചു. നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചല്ലോ, വഴിയിൽ നിന്ന് ഒരു വ്യക്തിയെ ഓട്ടോറിക്ഷക്കാർ തട്ടിക്കൊണ്ടുപോയ കഥ, ഓട്ടോറിക്ഷയിൽ ആരോ തട്ടിക്കൊണ്ടുപോയ കഥ. കഥാപാത്രത്തിൻ്റെ കഴുത്തിൽ സ്വർണത്തിൻ്റെ ചെയിൻ ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടായിരിക്കാം ഒരുപക്ഷേ ആ സഹോദരനെ റാഞ്ചാൻ മറ്റുള്ളവർക്ക് സൗകര്യം തോന്നിയത്. അല്ലെങ്കിൽ ക്യാഷ് കാണുകയില്ലല്ലോ, ഇത് പുറത്ത് തന്നെ സ്വർണം ക്യാഷായി, ക്യാഷ് സ്വർണമായി തൂങ്ങി നിൽക്കുമ്പോൾ തട്ടിക്കൊണ്ടുപോയാൽ ഏറ്റവും ചുരുങ്ങിയത് ആ കാണുന്ന ആഭരണത്തിൻ്റെ വിലയെങ്കിലും പെട്ടെന്ന് റെഡിയാക്കാമെന്ന പ്രതീക്ഷ അവർക്കുണ്ടാവുകയാണ്. അവ രാവിലെ നിസ്കാരം കഴിഞ്ഞ് പിന്നെ എന്തും എങ്ങനെയും ആവാം എന്ന ഒരു അവസ്ഥയാണ് സമൂഹത്തിന് വരിക. അതുകൊണ്ട് തന്നെ ഇസ്ലാം അള്ളാഹുവും മനുഷ്യനും തമ്മിലുള്ള ഒരു സ്വകാര്യ ഇടപാട് എന്നതിൽ നിന്ന് എത്രയോ ദൂരെ എത്തി അള്ളാഹുവിൻ്റെ നിയമപ്രകാരം മനുഷ്യൻ ജീവിക്കണം, അവൻ്റെ സ്വകാര്യ ജീവിതം മുഴുവനും റബ്ബ് പറഞ്ഞതുപോലെ ആകണം, അതോടൊപ്പം
പൊതുജീവിതം പരിപൂർണമായി അല്ലാഹു പറഞ്ഞ രൂപത്തിൽ മനുഷ്യൻ ചിട്ടപ്പെടുത്തണം. എങ്കിലേ അത് ഇസ്ലാമാവുകയുള്ളൂ. ഈ ഒരു ബാധ്യത നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചാൽ മാത്രമേ ഇസ്ലാമിക ജീവിതത്തെ നമുക്ക് കണിശമായി നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അത് എപ്പോഴെങ്കിലുമൊക്കെ വിള്ളലുകൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഒരു വർഷത്തിൽ ഒരു മാസത്തെ ട്രെയിനിങ് ക്യാമ്പ് വെച്ചിട്ടുള്ളത്. റമദാനിൽ ഒരു മാസത്തെ ക്യാമ്പ്. ഈ ക്യാമ്പിൽ പകൽ സമയത്ത് ഭക്ഷണം തീരെ ഇല്ല. അതാണ് ഈ ക്യാമ്പിന്റെ പ്രത്യേകത. സാധാരണ ഏത് ക്യാമ്പും നടത്തുമ്പോൾ ആ ക്യാമ്പിൽ അജണ്ടയിൽ തന്നെ ഭക്ഷണം വിശ്രമം കാണിക്കാറുണ്ട്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ പകൽ സമയത്ത് വെള്ളവുമില്ല ഭക്ഷണവുമില്ല. ഇങ്ങനെയുള്ള ഒരു ക്യാമ്പ് എന്തിനു വേണ്ടിയാണ് ഒരു സമൂഹത്തിന് ഇവിടെ വെച്ചിട്ടുള്ളത് എന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഇസ്ലാമിക ജീവിത രീതി ഫോളോ ചെയ്യാൻ കഴിയുകയുള്ളൂ. പക്ഷെ അങ്ങനെ അത്രയും കണിശമായി ആ ഇസ്ലാമിനെ ഒരാൾ ഉൾക്കൊണ്ടാൽ അയാൾക്ക് കിട്ടുന്ന ഗുണങ്ങളോ, ആ ഗുണങ്ങൾ വളരെ വലുതാണ്. ആ ഗുണങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് ലോകത്ത് കടന്നുവന്ന ദാർശനികന്മാർ മുഴുവനും പുകഴ്ത്തിയിട്ടുണ്ട്. ഇസ്ലാമിനെ മറ്റുള്ളവർ പുകഴ്ത്താനുള്ള കാരണം ഇസ്ലാം എന്ന ആ ശബ്ദത്തോടുള്ള സ്നേഹമല്ല, അത് കൊണ്ടുവന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ മാത്രം നോക്കിയല്ല, മറിച്ച് ആ ദർശനത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ എ മുതൽ ഇസഡ് വരെയുള്ള കാര്യങ്ങൾ വിലയിരുത്തിയപ്പോൾ ലോകത്തിന് ബോധ്യപ്പെട്ടു ഇത് വല്ലാത്തൊരു വിപ്ലവം തന്നെയാണ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഒരു സംസ്കാരം എന്ന നിലയിൽ തന്നെ ഇസ്ലാമിനെ നാം കാണുക. ഒരു സംസ്കാരമാകുന്നത് കൊണ്ട് അതിൻ്റെതായ എല്ലാ ഗുണങ്ങളും ഉണ്ട്. ആ ഗുണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടാൻ ഇടവന്നാൽ അതിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ എങ്ങനെ കാണാൻ കഴിയും? എവിടെയെങ്കിലും ഒരു ന്യൂനത സംഭവിച്ചു പോയാൽ ആ സമൂഹത്തെ സംബന്ധിച്ച് ആളുകൾ ഇങ്ങനെ വല്ലാതെ ചർച്ച ചെയ്യും. ഒരു മതപണ്ഡിതൻ സാധാരണക്കാരെ അപേക്ഷിച്ച് ധാരാളം മര്യാദകൾ അയാളുടെ ജീവിതത്തിൽ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ആ ബാധ്യതകളിൽ ഏതെങ്കിലും ഒന്ന് അയാൾ ചെയ്യുന്നില്ല എങ്കിൽ പൊതുസമൂഹം പറയും, ഓ ഒരു ഉസ്താദും ഒക്കെ ആയിട്ട് എന്നവര് പറയും. പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നു, എല്ലാവരും ജമാഅത്തിൽ പങ്കെടുത്ത് നിസ്കരിക്കുമ്പോൾ ഒരു ഉസ്താദ്, ഒരു മതപണ്ഡിതൻ, അയാൾ ആ വരാന്തയിൽ നിൽക്കുകയാണ്, നിസ്കാരത്തിൽ പങ്കെടുക്കാതെ വുളു ചെയ്ത് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അയാൾ മൊബൈലിൽ എന്തോ പറയുന്നുണ്ട്, ജമാഅത്ത് അവിടെ നടക്കുന്നുണ്ട്. അതിന് പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും കാരണങ്ങൾ നമ്മൾ കണ്ടെത്തിയാൽ പോലും നമ്മൾ പറയും, ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ കണ്ടോ, നിസ്കാരം അവിടെ നടക്കുക, ഉസ്താദിനവിടെ വേറെ പണിയാണ്. നമ്മൾ വേഗം പറയും. പറയാനുള്ള കാരണം, ഒരു മതപണ്ഡിതന്റെ ജീവിത രീതി സാധാരണക്കാരൻ്റെതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിരിക്കണം. അവിടെ വല്ല ഒരു വിള്ളലും സംഭവിച്ചു പോയാൽ ആളുകൾ അത് പെരുമ്പറയായി കൊട്ടിഘോഷിക്കും. ഇനി സാധാരണക്കാർ തന്നെ മറ്റു മതക്കാരെ അപേക്ഷിച്ച് മറ്റു മതസമുദായങ്ങളിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി മദ്യപിച്ചാൽ ആ മദ്യപാനത്തെ ഒരു കുറ്റമായി പത്രങ്ങൾ കാണുകയില്ല, എഴുതുകയില്ല. മദ്യവേട്ട നടന്നു, അതിന് നേതൃത്വം നൽകുന്ന അത് ഒരു അമുസ്ലിമായ സഹോദരനാണെങ്കിൽ അതിന് വാർത്താമൂല്യമില്ല. അതേസമയം ഏതെങ്കിലും ഒരു അഷ്റഫ്, ഒരു സലാം ആ മദ്യത്തിന്റെ പ്രചാരകനാവുകയോ മദ്യം കഴിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയോ ചെയ്താൽ പത്രങ്ങൾ അത് ആഘോഷിക്കുകയാണ്. കാരണം ഒരു തുള്ളി പോലും മദ്യം പാടില്ല എന്ന് പറഞ്ഞ മതത്തിന്റെ മേൽവിലാസമുള്ള അഷ്റഫും സലാമും നാസിറും ഒക്കെ മദ്യം കഴിച്ച് ആശുപത്രിയിലെത്തിയിരിക്കുന്നു. അതിന്റെ ഏജൻസികളായി അവർ ഇപ്പോഴും നടക്കുന്നു. അപ്പോഴേക്ക് അതിന് വാർത്താമൂല്യം ലഭിക്കുകയും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഇടിച്ചു താഴ്ത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നവർ
ചേനലുകളിൽ അതിങ്ങനെ വീണ്ടും വീണ്ടും ഓടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെ ബാധ്യത വളരെ ഇരട്ടിച്ചതാണ് എന്നർത്ഥം. വളരെ ഇരട്ടിച്ച ബാധ്യത നമുക്കുണ്ട്. ആ ബാധ്യതയെപ്പറ്റി നല്ല ബോധം നമുക്കുണ്ടാവണം. ഇസ്ലാമാകുന്ന ആ സംസ്കാരത്തിൻ്റെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തും എന്നൊരു പ്രതിജ്ഞ ഈ പ്രഭാഷണത്തിൻ്റെ ഇടയിലൂടെ നാം നേടിയെടുക്കണം. അവിടെ ഫർളും സുന്നത്തും എന്ന വേർതിരിവ് പോലും ഞാനിവിടെ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിർബന്ധമായി പാലിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ഐച്ഛികമായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമായി നിർവഹിച്ചേ പറ്റൂ. സുബഹ്, ളുഹുർ, അസർ, മഗ്രിബ്, ഇശ, ഈ അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാണ്. അതേസമയം ഇശാ നിസ്കാരം കഴിഞ്ഞ് തറാവീഹ് നിസ്കാരം നടക്കുമ്പോൾ നമ്മളൊരു മതപണ്ഡിതനോട് ചോദിക്കുകയാണ്, ഈ തറാവീഹ് നിസ്കാരം ഉസ്താദെ നിർബന്ധമുണ്ടോ? ഇല്ല. പക്ഷേ എത്ര ആവേശത്തിലാണ് ആളുകൾ പള്ളിയിൽ, ഉസ്താദെ നിർബന്ധമല്ല, നിർബന്ധമല്ല, ഏ അത് നിർബന്ധമാണെന്ന് കരുതിയാണ് ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായി വളരെ സജീവമായി നിസ്കരിച്ചു വരികയായിരുന്നു. ഉസ്താദെ ഉറപ്പാണോ? ഉസ്താദ് പറഞ്ഞ ഉറപ്പാണ്, നിർബന്ധമല്ല. എങ്കിൽ നാളെ ഞാൻ വരൂല, ഒന്നും ഉള്ളത് കൊണ്ടല്ല പിന്നെ ഞാൻ വരൂല എന്ന് പറഞ്ഞ് മെല്ലെ ആ തറാവീഹ് എന്ന ഐച്ഛികമായ അല്ലെങ്കിൽ സുന്നത്തായ ആ കർമ്മത്തിൽ നിന്ന് ഒരാൾ മെല്ലെ മാറുകയാണ്. അയാൾ മാറാനുള്ള കാരണം നിർബന്ധമില്ലല്ലോ എന്നതാണ് അയാളുടെ ചിന്ത. അങ്ങനെ ഒരു വേർതിരിവ് ഓരോ വിഷയത്തിലും ഉണ്ടാക്കി, ഫർള് മാത്രം ഞാൻ ചെയ്യും, സുന്നത്ത് തൽക്കാലം ഞാൻ ചെയ്യൂല, കാരണം അത് ഒഴിച്ചാൽ കുറ്റമില്ലാത്തതാണ്, അതിൻ്റെ പേരിൽ പരലോകത്ത് ചോദ്യം ഉണ്ടാവുകയില്ല എന്ന് ഓരോരുത്തരും വിചാരിച്ച് മാറി നിന്നാൽ ഇസ്ലാമിക സംസ്കാരത്തിന് ജീവനുണ്ടാവില്ല. കാരണം മഹല്ലിലെ പള്ളിയിൽ തറാവീ നിസ്കാരം നടക്കുന്നു, ഉസ്താദ് മെഹ്റാബിൽ നിൽക്കുന്നു, തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ല. കാരണം സുന്നത്താണ് എന്ന വിവരം കിട്ടിയതോടുകൂടി ജനങ്ങൾ കംപ്ലീറ്റ് ഒഴിഞ്ഞതാണ്, ഒക്കെ അങ്ങാടിയിലുണ്ട്. ഉസ്താദ് അങ്ങാടിയിലേക്ക് ഇറങ്ങി, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇതെന്തൊരു പണിയാണ്, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ല, യശാദിന് നിങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ആരെയും കാണുന്നില്ല. അവരുടെ ആ മറുപടിക്ക് മുമ്പിൽ ആ ഉസ്താദ് ആകെ വേർത്തൊലിക്കുമെന്ന് മാത്രമല്ല, അങ്ങനെ എല്ലാ പള്ളികളിലും ആയാൽ ഇസ്ലാമിന്റെ ആ ചൈതന്യം എങ്ങനെയിരിക്കും എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു ഈ സമൂഹത്തെ കാക്കട്ടെ. അപ്പൊ ചൈതന്യത്തോടുകൂടി ഈ മതം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഫർളുകൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം ജീവിതത്തിൽ സുന്നത്തുകൾക്കും നൽകിയേ പറ്റൂ. അപ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണ വ്യക്തിയാകുന്നത്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു, കുറേ കാലം അദ്ദേഹം മറ്റൊരു മതത്തിന്റെ നേതാവായിരുന്നു, മാർപ്പാപ്പയായിരുന്നു അബ്ദുല്ലാഹിബ്നു സലാം. അന്ന് അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ ആരും സിന്ദാബാദ് വിളിക്കാറില്ല. പക്ഷേ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ കാരണം അദ്ദേഹം തന്റെ ആ ദർശനത്തെ കൈയൊഴിച്ച് ഇസ്ലാമിന്റെ തീരത്തേക്ക് കടന്നു വന്നതിന് ശേഷം ഇസ്ലാമിൽ വന്ന ആദ്യ പിരീഡിൽ അബ്ദുല്ലാഹിബ്നു സലാമിന് തൗറാത്തിനോട് ചെറിയൊരു അനുഭാവം, അങ്ങനെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് മാറി മറ്റൊന്നിലേക്ക് വരുന്ന ആൾക്ക് നേരത്തെ ഉള്ളതിനോട് ചെറിയൊരു ഒരാഭിമുഖ്യം, ഒരു താല്പര്യമൊക്കെ ഉണ്ടാവൽ സ്വാഭാവികമാണ്. പശു ചത്താലും മോരിന്റെ പുളി ബാക്കി ഉണ്ടാവുമല്ലോ, പശുപ്പല്ല. പക്ഷെ അന്നുള്ള ആ മോരിപ്പുഴ നമ്മളെ സ്റ്റോക്കിൽ ഏതൊരു പുളിയുണ്ട്. അതിന് പശു എവിടെ ചത്തുപോയി? ആ പശുവിൽ നിന്ന് കിട്ടിയ പാൽ അതിൽ ബാക്ടീരിയ പ്രവർത്തിച്ച് മോരായി മാറി, അതിന് വായിലിട്ടിപ്പോഴും പുളിയുണ്ട്. എന്നതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന ആ ദർശനവുമായുള്ള ചെറിയൊരു ബന്ധം പിന്നീടും നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അബ്ദുല്ലാഹിബ്നു സലാം മെല്ലെ ആ തൗറാത്ത് വായിക്കുമ്പോൾ അത് കേൾക്കാൻ വേണ്ടി ആ സദസ്സിൽ പോയിരുന്നു. സയ്യിദുൽ ബശർ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയൊരു കമ്പ്യൂട്ടറാണ് ആ നബിതങ്ങൾ. എല്ലാം ആ നബിക്കല്ല അപ്പപ്പോൾ അറിയിക്കും. ഒമായന്തി കുഅനിൽ ഹവാ ഇൻ
ഇൻഹുവ ഇല്ല വഹ്യു യുഹ. എല്ലാം അല്ലാഹു ആ നബിക്ക് അറിയിക്കും. ആ തിരുനബി സല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് വിവരം കിട്ടി. തന്റെ ശിഷ്യന്മാരിൽപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സലാം ഇപ്പോൾ തന്റെ ശിഷ്യനാണ്, അനുയായിയാണ്, സ്വഹാബിയാണ്. അദ്ദേഹം ഇപ്പോഴും ഖുർആനല്ലാത്ത മറ്റൊരു ഗ്രന്ഥത്തോട് വല്ലാത്ത ആദരവ് കാണിക്കുന്നുണ്ട്. ഒരു മുസ്ലിമിന്റെ കൽബിൽ ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടത്, ഗ്രന്ഥങ്ങളിൽ ഒരു മുസ്ലിം ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടത് പരിശുദ്ധ ഖുർആനാണ്. സംസ്കാരങ്ങളിൽ ഒരു മുസ്ലിം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ഇസ്ലാമിനെയാണ്. വ്യക്തികളിൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടത് സയ്യിദുൽ ബസർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. സമൂഹങ്ങളിൽ ഒരു മുസ്ലിം കൂടുതൽ ബഹുമാനിക്കേണ്ടത് മുസ്ലിം സമൂഹത്തെയാണ്. നേതാക്കന്മാരുടെ കൂട്ടത്തിൽ, നേതൃ സമൂഹങ്ങളുടെ കൂട്ടത്തിൽ ഒരു മുസ്ലിം ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടത് സയ്യിദുമാരെയാണ്. അങ്ങനെ നമുക്ക് ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം, അതിന്റെ പ്രയോറിറ്റി പ്രകാരമുള്ള ഒരു ജീവിത നിലവാരം നമ്മൾ പാലിച്ചേ പറ്റൂ. എങ്കിലേ നമ്മളെ ഈ മതത്തിന്, ഈ സംസ്കാരത്തിന് വിലയുള്ളൂ. അതുകൊണ്ടാണ് പള്ളിയിൽ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നത് പള്ളി ഉണ്ടാക്കിയ ആളല്ല, മുത്തവല്ലിയല്ല, കമ്മിറ്റി പ്രസിഡന്റല്ല. ആ പള്ളിയിൽ മെഹ്റാബിലേക്ക് കയറി നിൽക്കുന്നത് ആ പള്ളിക്ക് സ്ഥലം വഖഫ് ചെയ്ത ആളല്ല. അയാൾ രണ്ടാം സഫിലുണ്ട്. അയാളോട് ആരോ പറഞ്ഞു നിസ്കാരം തുടങ്ങുന്നുണ്ട് കയറിക്കോന്ന്. അയാൾക്ക് തന്നെ അറിയാം നമ്മൾ ശരിയാവൂല, നമ്മൾ ഇതിൻ്റെ ആളല്ല, ഇത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ആ വിഷയത്തിന് പറ്റിയ ആളാരാണ്? അത് വിവരം ഉള്ള സയ്യിദ് ഉണ്ടെങ്കിൽ വിവരമുള്ള സയ്യിദ്. സയ്യിദിനേക്കാൾ വിവരം ആലിമനാണ്. സയ്യിദിന് വിവരം ഇല്ലെങ്കിൽ നിസ്കാരം സംബന്ധമായ അറിവുകളും അല്ലാത്ത അറിവുകളുമുള്ള ആ ആലിം നിൽക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്തൊരു പ്രയോറിറ്റിയുടേതായ മുൻഗണനാക്രമത്തിന്റെ ഈ വലിയ പട്ടിക ഇസ്ലാം പ്രസിദ്ധീകരിച്ച് ലോകത്തിന് നൽകിയിരിക്കുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു തൗറാത്ത് കേൾക്കാൻ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരം അറിഞ്ഞു. അബ്ദുല്ല, എന്താണടോ സംഭവം ഉണ്ടായത്? അബ്ദുല്ലാഹി ഇബ്നു സലാം അതിന് വിഷയം പറഞ്ഞു. ഇങ്ങനെയാണ്, ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് ആയത്തുമായി വരുന്നു. യാ അയ്യുഹല്ലദീന ആമനു ദുഹുലു ഫിസ്സിൽമി കാഫ വലാ തത്തബിഉ ഖുത്വാതി ശൈത്താൻ. സത്യവിശ്വാസികളെ, ഉദുഹുലു ഫിസ്സിൽമി കാഫ, സമാധാനത്തിന്റെ ഈ സന്ദേശത്തിൽ നിങ്ങൾ പരിപൂർണമായി പ്രവേശിക്കുക. വലാ തത്തബിഉ ഖുത്വാതി ശൈത്താൻ, പിശാച് നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന ദുർമന്ത്രങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകരുത്. നിങ്ങൾ ഉറച്ചു നിൽക്കണം, നിങ്ങൾക്കൊരു ഉറപ്പ് വേണം. പെട്ടെന്ന് നിങ്ങൾ മനസ്സിങ്ങനെ മാറുന്നവരായി മാറാൻ പാടില്ല. കാരണം ഇസ്ലാം സത്യമാണ്, തെളിയിക്കപ്പെട്ട സത്യമാണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സത്യമാണ്, ദാർശനികമായി തെളിയിക്കപ്പെട്ട സത്യമാണ്, ലോകം മുഴുക്കും അംഗീകരിച്ച സത്യമാണ്. ഈ സത്യത്തെപ്പറ്റി നിങ്ങൾ ഹൃദയത്തിൽ സംശയം തോന്നാൻ പാടില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കഥ കേൾക്കാൻ പോയ സംഭവവും ചരിത്രത്തിൽ കാണുന്നുണ്ട്. ചരിത്രത്തിൽ എന്തെല്ലാം സംഭവങ്ങളാണ്, സ്വഹാബികളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിഷയങ്ങളാണുള്ളത്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല ആ ചരിത്രങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈമാൻ ഇങ്ങനെ വർദ്ധിപ്പിച്ചു തരട്ടെ. റബ്ബേ, ഞങ്ങളെ നീ എടുക്കാത്ത നാണയമാക്കല്ലേ പടച്ചവനെ. നല്ല നിലവാരമുള്ള, നിന്റെ മതത്തിന്റെ നല്ല ഗ്രേഡുള്ള കമ്പനിയായി ഞങ്ങളെല്ലാവരെയും നീ നിലനിർത്തണേ റബ്ബേ. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കഥ കേൾക്കാൻ വല്ലാതെ ആശിച്ചു. കഥ കേൾക്കുമ്പോൾ ഏത് പരാക്രമിയും നിന്ന് ഇരുന്ന് കേൾക്കും. അങ്ങനെയാണ്, കഥകളോട് വല്ലാത്ത ഇഷ്ടമാണ് മനുഷ്യന്. ചെറിയ കുട്ടികൾ തന്നെ ഉമ്മയോടും ബാപ്പയോടും കഥ പറയാൻ ആവശ്യപ്പെടും. ഉമ്മയും ബാപ്പയും കഥ പറയും. തീർന്നാ പിന്നെ ഉമ്മയും ബാപ്പയും കഥ കെട്ടിണ്ടാക്കി പറയലാണ്. അതും കേട്ടു തീർന്നാൽ മക കുട്ടികൾ ചോദിക്കും, ഇനിയില്ലേ? പിന്നെ വാപ്പന്റെ പിന്നെ കയ്യിൽ സ്റ്റോക്കൊന്നും ഇല്ലാതെ വരുമ്പോൾ വല്ലാതെ വിഷമിക്കുന്ന അവസ്ഥയാണ് വീടുകളിലൊക്കെ ഉണ്ടാകാറുള്ളത്. കഥ കേൾക്കൽ മനുഷ്യന് വല്ലാത്ത ആശയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഈ കഥ കേൾക്കാൻ വേണ്ടി മെല്ലെ ഈ ബൈബിൾ വായിക്കുന്ന
സ്ഥലത്ത് മെല്ലെ ആ കഥ കേൾക്കാൻ പോയിരിക്കുകയാണ്. ഒറ്റ തവണ ഇരുന്നിട്ടുള്ളൂ. ആ ഇരുന്ന വിവരം റസൂലുള്ളാഹി അറിയുകയാണ്. അറിഞ്ഞ ഉടനെ അള്ളാഹുവിന്റെ ഹബീബായ നബിക്ക് അള്ളാഹു വഹി നൽകുന്നു, ഓ നബിയേ, സമുദായത്തിൽപ്പെട്ട ആളുകൾ കഥ കേൾക്കാൻ എന്ന പേരിൽ പോകുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു കഥ, നിങ്ങളുടെ സമുദായത്തിന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു ചരിത്രം നിങ്ങളിലേക്ക് നമ്മൾ വഹി തരുന്നു. ഏറ്റവും നല്ലൊരു കഥ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരാം. ഇത് ഖാല യൂസുഫു, യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, ലി അബീഹി ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസു വൽ ഖമറു റഅയ്തുഹും ലി സാജിദീൻ. 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും തന്റെ മുൻപിൽ നമിക്കുന്നതായി, കീഴടങ്ങിയതായി യൂസുഫ് അലൈഹിസ്സലാം ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു. ആ കണ്ട കഥ നബിയെ നിങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. സൂറത്ത് യൂസുഫ് എന്ന അധ്യായം നിങ്ങൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കണം. ആ വഹി വന്നപ്പോൾ ഒരു നോവലിനേക്കാൾ വളരെയധികം ആകർഷകത്വമുള്ള ഒരു ചരിത്രം, ഒരു വ്യക്തിയുടെ കുട്ടിക്കാലത്ത് കണ്ട കഥയും ആ കുട്ടി പിന്നീട് യുവാവായി മാറി പീഡനങ്ങൾ അനുഭവിച്ചതും അവസാനം കിണറ്റിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി ജ്യേഷ്ഠന്മാർ എറിഞ്ഞതും പിന്നീട് അദ്ദേഹം ജയിലിൽ എത്തിയതും ജയിലിൽ നിന്ന് പുറത്തു വന്ന് ഈജിപ്ത് എന്ന രാജ്യത്തിന്റെ ഭക്ഷ്യവകുപ്പിന്റെ മന്ത്രിയായി ചുമതലയേറ്റെടുത്തതും അവസാനം ലോകത്തിന്റെ നേതാവായി രംഗത്തു വന്നതും, റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിൻ തഅ്‌വീലിൽ ഹാദീസി ഫാത്തിറ സമാവാത്തി വൽ അർള് അൻത വലിയീ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നീ ബിസ്വാലിഹീൻ. ആ കഥ, ആ ചരിത്രം ഒരു നോവൽ പോലെ അങ്ങ് അവതരിപ്പിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സൂറത്തു യൂസുഫ് അങ്ങ് കേട്ടപ്പോൾ ഇനിയൊരു ബൈബിളും വേണ്ട, ഇനി ഒരു കഥയും കേൾക്കേണ്ട ആവശ്യമില്ല, മുസ്ലിം സമുദായത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഖുർആനിലുണ്ട്. അബ്ദുല്ലാഹ് ഇബ്നു സലാം അതാ ഈ വേദം കേൾക്കാൻ പോയ വിവരം റസൂലുള്ള അറിയുന്നു. ഉടനെ തന്നെ അതാ പറയുന്നു, ശ്രദ്ധിച്ചു കൊള്ളണം, ഇങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട്. സഫിയ ബിബ് റളിയല്ലാഹു അൻഹയെ പറ്റി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ഒരു വിവരം എത്തി. സഫിയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ്. എന്താണ് സഫിയയെ പറ്റിയുള്ള പരാതി? സഫിയ റളിയല്ലാഹു അൻഹ തുഅല്ലി മുസ്സബത്ത, ശനിയാഴ്ചയോട് വല്ലാത്ത ആദരവ് പ്രകടിപ്പിക്കുന്നു. സഫിയ ശനിയാഴ്ചയോട് ആദരവ് പ്രകടിപ്പിക്കുന്നു എന്ന വിവരം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. ചോദിച്ചു, സഫിയ ശനിയാഴ്ചയോട് പ്രത്യേക ആദരവുണ്ടോ? ശനിയാഴ്ചയും എല്ലാ ദിവസവും ഒരുപോലെയല്ലേ? അതിലാകെ ഒരു പ്രത്യേകതയുള്ള ദിവസം വെള്ളിയാഴ്ച അല്ലേ? സഫിയ, നീ എന്തിനാണ് ശനിയാഴ്ചയോട് വല്ലാതെ ആദരവ് കാണിക്കുന്നത്? ഇസ്ലാമതമാകുന്ന സംസ്കാരത്തെ ഒരു മനുഷ്യൻ ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അവന്റെ പ്രവർത്തനത്തിലും അവന്റെ നടപടിയിലും ആ മതത്തിന്റെ മര്യാദകൾ ഇങ്ങനെ മുഴച്ചു നിൽക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ചെറുതും വലുതുമായ സകല കാര്യങ്ങളിലും ഈ ഒരു മഹത്വം കൽപ്പിച്ചതുകൊണ്ടാണ് നമ്മുടെ ഈ മലബാറിൽ ഉള്ള മുസ്ലിമീങ്ങൾക്ക് കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലില്ലാത്ത ഒരു പ്രത്യേകമായ സാംസ്കാരിക വൈകൃ ഇവിടെ നിലനിൽക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള മഹാന്മാരായ ഉലമാക്കൾ ഫർളും സുന്നത്തുമൊന്നും വേർതിരിക്കാതെ എല്ലാ വിഷയങ്ങളും ജനങ്ങൾക്ക് പഠിപ്പിച്ചു. ഒരു ചെറിയ ന്യൂനത കണ്ടാൽ പെട്ടെന്ന് ഉപദേശിക്കുന്നു. ഹൗലിൽ നിന്ന് വുളു എടുത്ത് പള്ളിയിലേക്ക് കയറിയപ്പോൾ ആ വുളുവിന്റെ അവയവങ്ങളിൽ നിന്ന് വെള്ളം താഴോട്ടിങ്ങനെ ഇറ്റുന്നുണ്ട്. ആ വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ആ പള്ളിയിൽ നിസ്കരിക്കാൻ വന്ന ഒരു ഹാജി സാഹിബ്, അദ്ദേഹം ഒരു പണ്ഡിതനല്ല, ഒരു ഹാജി സാഹിബാണ്, ആ ഹാജി സാഹിബ് ഈ വുളു എടുത്ത വെള്ളം താടിയിൽ നിന്ന് നിലത്തേക്ക് ഇറ്റുകയും അതിങ്ങനെ തോർത്തുകയും ചെയ്യുന്ന രംഗം കാണുമ്പോൾ ആ ഹാജി സാഹിബ് ഈ ചെറുപ്പക്കാരനോട് പറയുന്നു, എടോ, വുളുവിന്റെ അവയവത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ തോർത്തുക പാടില്ല. ഉറച്ച പറയൽ പറഞ്ഞപ്പോൾ ആ യുവാവ് പേടിച്ചുപോയി.
അയാൾ പേടിച്ചുപോയി. ആ യുവാവ് ആരാണ്? കുറെ 10-20 കൊല്ലം മുൻപ് ഒരു പള്ളിയിൽ കയറിയപ്പോൾ ഒരു ഹാജി സാഹിബ് എന്നോടാണത് പറഞ്ഞത്. ഞാൻ തന്നെയാണ് കഥാപാത്രം. ഞാൻ പേടിച്ചുപോയി. വുളുവിന്റെ അവയവങ്ങളിൽ നിന്ന് ആ വെള്ളം തോർത്താൽ ഹറാമില്ല, ഹറാമില്ല, കറാഹത്തേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അനഭിലഷണീയമാണ്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ കയറിയപ്പോൾ വെള്ളത്തിന്റെ തണുപ്പ് ശരീരത്തിൽ വല്ലാതെ പ്രയാസം സൃഷ്ടിക്കുന്നുവെങ്കിൽ അപ്പോൾ വെള്ളം തോർത്തൽ കറാഹത്തും ഇല്ല. ആ 2 മാസം മാത്രം ഉദാഹരണമാണ്. അതുപോലെ വാദത്തിന്റെ തണുപ്പ് പിടിച്ചാൽ ശരീരത്തിൽ ചുടുവെള്ളമേ ഉപയോഗിച്ചുകൂടൂ. തണുത്ത വെള്ളം കൊണ്ട് വുളു എടുത്താൽ അയാൾക്ക് പ്രയാസം വരും, എങ്കിൽ അയാൾക്കും കറാഹത്തില്ല. ഞാൻ പറയുന്നത് ഇസ്ലാമിന്റെ ആ സംസ്കാരത്തെ നല്ല ശക്തിയോടുകൂടി നമ്മൾ അതിങ്ങനെ മുറുകെ പിടിക്കണം. സഫിയ റളിയല്ലാഹുവിനെ ശനിയാഴ്ച റെസ്പെക്ട് ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ നബി വിചാരണ ചെയ്യുന്നു, എന്തു പറ്റി നിനക്ക്? സഫിയായുടെ മറുപടി, നബിയെ അത് വെറുതെ പറയുകയാണ്, ശനിയാഴ്ചയോട് എനിക്ക് പ്രത്യേക ഒരു ബഹുമാനവുമില്ല. മുന്തു അൻ അബ്ദനലി അബ്ദലനി അല്ലാഹു ബിൽ ജുമുഅ, വെള്ളിയാഴ്ച എന്ന ദിവസത്തെ അല്ലാഹു എനിക്കും നിങ്ങൾക്കുമൊക്കെ വെള്ളിയാഴ്ചയെ നൽകിയല്ലോ. ആ നൽകിയതിനു ശേഷം ഞാൻ പിന്നെ ശനിയാഴ്ചയെ ഞാൻ ബഹുമാനിക്കാറില്ല. പിന്നെ രണ്ടാമതൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. ആ കംപ്ലൈന്റ് ഏതാണ്? സഫിയ, നിന്നെപ്പറ്റി വേറൊരു പരാതി വന്നിട്ടുണ്ട്. വൈനക്കി തുഹിബ്ബുൽ യഹൂദ്, നീ ജൂതന്മാരോട് സ്നേഹം കാണിക്കുന്നുണ്ട് എന്ന് കേട്ടല്ലോ. അതിന് സഫിയാന്റെ മറുപടി, നബിയെ, ഇന്ന ലി ഫീഹിം റഹിമാ, ആ ജൂതന്മാരിൽ കുറെ ആളുകൾ എന്റെ കുടുംബക്കാരുണ്ട്. ഞാൻ മുമ്പ് ജൂത സമുദായത്തിലായിരുന്നുവല്ലോ, തങ്ങൾക്കറിയാമല്ലോ. ഇപ്പോഴും എനിക്ക് കുറെ കുടുംബക്കാരെ അവരിൽ ഉണ്ട്. ആ കുടുംബം എന്ന നിലയിൽ ഞാൻ അവരെ കാണാൻ പോകാറുണ്ട്, അവരെന്നെ കാണാൻ വരാറുണ്ട്. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, അല്ലാഹുവിനെ ബഹുമാനിക്കുകയും കുടുംബബന്ധത്തെ ബഹുമാനിക്കുകയും വേണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അടിസ്ഥാനത്തിൽ കുടുംബബന്ധമുള്ള ജൂതരുമായി ഞാൻ ബഹുമാനത്തിലാണ്, അതിന് വിരോധമില്ല. ഇതര മത സമുദായങ്ങളിൽപ്പെട്ടവരോട് സ്നേഹത്തിലും ബഹുമാനങ്ങളിലും ജീവിക്കാം. അവരെ അപകീർത്തിപ്പെടുത്തുകയോ അവരെ ആക്ഷേപിക്കുകയോ ചെയ്യാൻ പാടില്ല. ഞാൻ എന്റെ സഹോദരന്മാരോട് പറയട്ടെ, അപ്പോൾ ഇസ്ലാമിക സംസ്കാരമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ തലങ്ങളിലും പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങൾ ആണ് ഇസ്ലാമിൽ ഉള്ളത്. അവിടെ ചില കാര്യങ്ങളൊക്കെ നമ്മളിന്ന് യാതൊരു ശ്രദ്ധയുമില്ലാതെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് ആധുനിക ഇസ്ലാമിക സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അപചയങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം. സുന്നത്തുകളെ നാം കൈവിട്ടു എന്നത് തന്നെയാണ്. സുന്നത്തിനെ നാം കൈവിട്ടപ്പോൾ നമുക്കെല്ലാ പരാജയവും ഉണ്ടാകാൻ തുടങ്ങി. വേഷത്തിലും ഭാഷയിലും നമ്മുടെ ശൈലികളിലും നമ്മുടെ ചലനങ്ങളിലും ഇസ്ലാമിന്റെ തുടിപ്പ്, അതിന്റെ ചൈതന്യം നഷ്ടപ്പെടാനുള്ള കാരണം സുന്നത്തിനെ നമ്മൾ കൈവിട്ടതുകൊണ്ടാണ്. ഈ സമൂഹത്തെ പൂർവീക സമൂഹത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരേ ഒരു ഒറ്റമൂലിക, ഒരേ ഒരു മരുന്ന് പഴയ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിക സമൂഹം മുറുകെ പിടിച്ച മൂല്യങ്ങളിലേക്ക്, സുന്നത്തുകളിലേക്ക് വരൽ മാത്രമേ അതിന് പരിഹാരമുള്ളൂ. വേറൊരു പരിഹാരമില്ല. വേറെ മതപണ്ഡിതന്മാർ കുറെ കൂടിയിരുന്ന് ചർച്ച ചെയ്തതുകൊണ്ടൊന്നും ആധുനിക സമൂഹത്തിന്റെ അപജയങ്ങൾക്കൊരു പരിഹാരവും ഉണ്ടാകാൻ പോകുന്നില്ല. അതൊക്കെ ഹദീസിൽ, ഖുർആനിലും ഹദീസിലും ചരിത്രത്തിലും രേഖപ്പെട്ട് കിടക്കുകയാണ്. സുന്നത്തുകൾ മുറുകെ പിടിച്ചാൽ ഈ സമൂഹത്തിന് യാതൊരു പരാജയവും എവിടെയും സംഭവിക്കുകയില്ല. സുന്നത്ത് ഉപേക്ഷിച്ചാൽ പ്രശ്നമാണ്. ഞാനതിന്റെ ഉദാഹരണം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. നേരത്തെ പറഞ്ഞ അതേ തറാവിഹി പള്ളിയിൽ നടക്കുമ്പോൾ 4 കുട്ടികൾ റോഡുമല ഉള്ളത്, 4 കുട്ടികൾ റോട്ടിൽ ഉണ്ട്. അവരാ കടയിൽ, ഈ കടയിൽ അവിടെയും കറങ്ങി നടക്കുകയാണ്. ആ കറങ്ങി നടക്കുന്ന ആ കുട്ടികൾ അവിടെ വരാനുള്ള കാരണം
പള്ളിയിൽ നടക്കുന്ന ആ സുന്നത്തിനെ ഉപേക്ഷിച്ചു. അതുകൊണ്ട് അവർ അങ്ങാടിയിലെത്തിയത്. ആ സുന്നത്ത് ചെയ്യണമെന്നൊരു വാശി അവരുടെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ അവരാ സമയത്ത് അങ്ങാടിയിൽ ഉണ്ടാവുകയില്ല. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം നടക്കുന്ന സമയത്ത് അങ്ങാടിയിൽ ഒരൊറ്റ മുസ്ലിമിനെ കാണുന്നുണ്ടോ? ഇല്ല, മുസ്ലിം അങ്ങാടിയിൽ നിൽക്കൂല. തറാവീ നിസ്കാരത്തിന്റെ സമയത്ത് അങ്ങാടിയിൽ മുസ്ലിമുണ്ട്. ആ അങ്ങാടിയിൽ നിൽക്കുന്ന സമയത്താണ് മയക്കുമരുന്നും കഞ്ചാവും അങ്ങാടിയിൽ വെച്ച് അവൻ പരിചയപ്പെടുന്നത്. അവനെ ഈ കഞ്ചാവിന്റെ അടിമയാക്കി മാറ്റാനുള്ള ഏജൻസികൾ സജീവമായി നമ്മുടെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി മഗ്രിബ് എശായിന്റെ ഇടയിൽ അങ്ങനെ ഞാൻ എന്റെ നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കുറെ കുട്ടികൾ അവരുടെ ചുണ്ടിൽ സിഗരറ്റോ അല്ലെങ്കിൽ കഞ്ചാവോ എന്തോ ഉണ്ട്. അതിങ്ങനെ ആഘോഷിച്ച് നടക്കുകയാണ്. ഞാനിങ്ങനെ വേദനിച്ചു പോയി. ബാപ്പയുള്ള കുട്ടിയാണെങ്കിൽ ആ ബാപ്പയുടെ മര്യാദയാണ് തന്റെ കുട്ടിയെ പുറത്തേക്ക് പറഞ്ഞേക്കാതിരിക്കൽ. മഗ്രിബ് എശായിന്റെ ഇടയിൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ കുട്ടികൾ പുറത്തു പോകാൻ പാടില്ല. കുട്ടികളെ എപ്പോഴും നമ്മൾ മഗ്രിബായാൽ വീട്ടിൽ ബന്ധു ചെയ്യണം. രാത്രിയായാൽ നിങ്ങളെ കുട്ടികൾ നിങ്ങൾ തടഞ്ഞു വെക്കണം, പുറത്തേക്ക് പറഞ്ഞേക്കരുത്. അഥവാ അവരെ പള്ളിയിലേക്ക് വിടുകയാണെങ്കിൽ ഒരു മര്യാദയുള്ള, ധർമ്മബോധമുള്ള, സത്യസന്ധനായ ഒരു വ്യക്തിയോടൊപ്പമേ പറഞ്ഞേക്കാൻ പാടുള്ളൂ. ബാപ്പ ഗൾഫിലാണ്, ബാപ്പയുടെ അനുജനുണ്ട് നാട്ടിൽ. ആ അനുജനോടൊരു ഫോൺ ചെയ്ത്, നമ്മളെ കയ്യിൽ മൊബൈലും ഫോണും ഉണ്ടല്ലോ, അതെന്തിനു വേണ്ടിയാണ്? അത് അങ്ങാടിയിൽ നിന്ന് മത്സ്യത്തിന്റെ വില അറിയാൻ വേണ്ടി മാത്രമാണോ ഈ മൊബൈൽ? ഇത് റബ്ബിന്റെ പൊരുത്തത്തിൽ ഉപയോഗിക്കണ്ടേ? ആ ബാപ്പയുടെ അനുജനോടൊന്ന് പറഞ്ഞേക്കുക. പിന്നെ ഞാൻ ബാപ്പുവിനെ ഞാൻ പള്ളിയിലേക്ക് അയക്കുകയാണ്. നിങ്ങളിപ്പോ എവിടെ ഉള്ളത്? ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാലും ഒരു ഒരു മിനിറ്റ് അവിടെ നിൽക്കുമോ? ബാപ്പുവിനെ ഞാൻ ഇപ്പൊ അവിടെ എത്തിക്കാം, നിങ്ങളെ കൂടെ വന്നോട്ടെ പള്ളിയിൽ. സുബ്ഹാനല്ലാഹ്, ആ ബാപ്പയുടെ അനുജൻ ആ കുട്ടിയെ മെല്ലെ അടുത്തേക്ക് വിളിച്ച്, മർഹബ, വളരെ സന്തോഷം, ഇത് എന്റെ മോനെ പോലെ തന്നെയാണ് ഈ മകൻ. എന്റെ മകൻ നന്നാകുന്നതുപോലെ ഇക്കാന്റെ മോനും നന്നാവട്ടെ. അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചാൽ എന്റെ അഭാവത്തിൽ എന്റെ കുട്ടിയെ നോക്കാൻ അള്ളാഹു എനിക്ക് ആളെ തരും എന്ന ആ നല്ല വിചാരത്തോടുകൂടി ഇക്കാന്റെ കുട്ടിയെ കൈപിടിച്ച് പള്ളിയിൽ കൊണ്ടുപോകുന്നു. അവിടെ എപ്പോഴെങ്കിലും ഈ കുട്ടി വഴുതി പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നു. അതിൻ്റെ ഇടയിൽ കുട്ടി പറഞ്ഞു, ഞാനൊരു ചായ കുടിച്ച് ഉടനെ വരാം. അപ്പോഴാണ് അദ്ദേഹം പറയുന്നു, മോനെ ചായ ഒക്കെ വീട്ടിൽ നിന്ന് കഴിച്ചതല്ലേ, ഇപ്പൊ വേണ്ട, ദാഹമുണ്ട്. ദാഹമുള്ള പള്ളിന്റെ സമീപത്ത് വെള്ളമുണ്ട്, നമുക്ക് രണ്ടാക്കും കുടിക്കുക. എനിക്കും ഉണ്ട് ദാഹം, നമുക്ക് ദാഹം ഇല്ലെങ്കിലും തൽക്കാലം ദാഹം ഉണ്ടായിക്കോട്ടെ. അങ്ങനെ രണ്ടാളും പള്ളിയുടെ അടുത്തെത്തി ഓരോ ഗ്ലാസ് വെള്ളം ബിസ്മിയും ചൊല്ലി കുടിച്ച് ചോദിച്ചു, കുട്ടിയെ ദാഹം തീർന്നില്ലേ? അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലയും ചൊല്ല പള്ളിയിൽ കയറുന്നു. നിസ്കാരത്തിൽ ഈ കുട്ടി എവിടെയാണ് നിൽക്കുന്നത് എന്ന് അന്വേഷിക്കുന്നു, ശ്രദ്ധിക്കുന്നു. ഫർളും സുന്നത്തും തറാവീഹും വിത്റും കഴിയുന്നതുവരെ ആ എളാപ്പന്റെ അടുത്തു തന്നെ കുട്ടി നിൽക്കുന്നു. നോമ്പിന്റെ നിയ്യത്ത് നവയ്ത്തു. ആ നിയ്യത്തടക്കമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, ദുഅയും കഴിഞ്ഞ് ഒന്നിച്ച് പുറത്തിറങ്ങുന്നു. സ്വന്തം വീട്ടിന്റെ മുറ്റത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നു, പിന്നെ മകനിതാ അങ്ങോട്ട് വരികയാണ്. അവിടെ എത്തിയില്ലേ? ആ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓ, ആകെ നമുക്ക് ചെലവ് രണ്ട് ടെലിഫോണാണ്. ആ ടെലിഫോണ് കൊണ്ട് കുട്ടി ധർമ്മബോധമുള്ളവനായി മാറി. ഇതൊക്കെ ആരുണ്ട് ശ്രദ്ധിക്കാൻ? ഉമ്മമാരെ വളരെ ഗൗരവത്തോടുകൂടി ഓർക്കണം. നമ്മളെ മതത്തിനെ നമ്മൾ ദുഷിപ്പിക്കരുത്, നമ്മളെ സമുദായത്തെ നമ്മൾ ചീത്തയാക്കരുത്. എത്രയാണ് പടച്ചവൻ നമുക്ക് ചെയ്ത നിഴമത്ത്! ഇഷ്ടംപോലെ പണം നമ്മളെ കയ്യിലുണ്ട്. നമ്മളെ ബാപ്പമാരുടെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല, നമ്മളെ കയ്യിൽ അള്ളാഹു ഇഷ്ടംപോലെ പണം തന്നു. പക്ഷേ ആ പണത്തിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കാതെ നമ്മളെ കുട്ടികൾ ഇങ്ങനെ റൗഡികളായി നടക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പ അബൂ താലിബ്, അലി ചെറിയ കുട്ടിയാണ്. ആ അബൂ താലിബിന് കുറെ കുട്ടികളെ അള്ളാഹു നൽകി. ആ എല്ലാ കുട്ടികളെയും വളർത്താൻ അബൂ താലിബിന് കഴിയാതെയായപ്പോൾ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിന്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നു, അല്ല പ്രിയപ്പെട്ട പിതൃവ്യ, നിങ്ങളെ മകനെ അലിയിനെയും എല്ലാ കുട്ടികളെയും നോക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എന്ന് എനിക്കറിയാം.
അലിയെ എന്റെ കയ്യിൽ തന്നാല് ഞാൻ അവനെ നോക്കിക്കൊള്ളാം. മുത്തഅല്ലിമീങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് മുദരിസ്മാര് വളർത്തുന്നതുപോലെ നല്ല തഖ്വയുള്ള ദീനീബോധമുള്ള പണ്ഡിതൻ നമ്മുടെ നാട്ടിലുണ്ട്. ആ പണ്ഡിതൻ ഒരു വെള്ളിയാഴ്ച നമ്മളെ കണ്ടപ്പോൾ നമ്മളോട് ആവശ്യപ്പെടുന്നു, നിങ്ങളെ മൂത്ത മകൻ എവിടെ? അവൻ എഞ്ചിനീയറിംഗിന് പഠിക്കുകയാണ്. രണ്ടാമത്തെ മകനോ? അവനെ ബാംഗ്ലൂരിൽ സയൻസിന് പോയതാണ് ഡോക്ടർ ഭാഗം പഠിക്കാൻ. മൂന്നാമത്തവനോ? അവൻ പിന്നെ ബുദ്ധി തീരെയല്ലേ, എന്റെ മാതിരിയാ, അവനെ നമ്മൾ കച്ചവടത്തിനാക്കിയതാണ്. നാലാമത്തെ മകനോ? നാലാമത്തെ മകൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. വലിയ പൈസ ഒന്നും മുടക്കാൻ നമ്മളെ ഇല്ല. അവിടെ ഉസ്താദ് ഇടപെടുന്നു, ആ മകന് നിങ്ങൾ എന്റെ കയ്യിൽ തന്നോളൂ, ആ മകന് ദുനിയാവിന്റെ വിദ്യാഭ്യാസവും ആഹ്റത്തിന്റെ വിദ്യാഭ്യാസവും രണ്ടും ഞാൻ നൽകാം എന്നൊരു പണ്ഡിതൻ പറയുമ്പോൾ ഒരു മകനെ ആ വിഷയത്തിലേക്ക് വിട്ടോ? അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ മുഹമ്മദ് നബി ഏറ്റെടുക്കുന്നു പ്രവാചകത്വത്തിന്റെ മുമ്പാണ്. ആ ബാലനെ അബൂ താലിബിൽ നിന്ന് ആ കുട്ടിയെ ഏറ്റുവാങ്ങുന്നു. ഏറ്റുവാങ്ങി ആ കുട്ടിയെ കൊണ്ടുപോയി വളർത്തുന്നു. വലിയ റാഹത്തായിപ്പോയി. തീരെ കളിക്കാത്ത ബാലൻ, കളി തീരെ ഇല്ലാത്ത ആളാണ് അലി ഇബ്നു അബി ത്വാലിബ്. കുട്ടിക്കാലത്ത് കളിച്ചിട്ടില്ല, കാരണം റസൂലുള്ളാന്റെ സംരക്ഷണത്തിലാണ്, കളിക്കാൻ സമയമില്ല. ബോധത്തോടുകൂടി വളർന്നു. ആ നിലയിൽ അലിയിനെ ഏറ്റെടുത്തതുപോലെ ഇതാ അങ്ങനെ വഴിതിരിഞ്ഞു നടക്കുന്ന കുട്ടികളെ ഏറ്റെടുക്കാൻ മുസ്ലിം സമുദായം മുന്നോട്ട് വരണം. അവരെ നല്ല നല്ല സ്ഥാപനങ്ങളിൽ പറഞ്ഞേക്കണം, മർക്കദു സഖാഫത്തി സുന്നിയയിൽ പറഞ്ഞേക്കണം, അല്ലെങ്കിൽ ഇഹ്യാഉ സുന്ന ഒതുക്കുങ്ങൽ അവിടെ പറഞ്ഞേക്കണം. കൊണ്ടോട്ടി ബുഖാരി പോലെ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. രണ്ട്, അറിവും അവർക്ക് ലഭിക്കട്ടെ, ഇസ്ലാമിന്റെ സംസ്കാരം അവർ പഠിക്കട്ടെ. നമ്മൾ പഠിച്ചിരുന്ന കാലം നമ്മളെ നോക്കാൻ നമ്മളെ വാപ്പയുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു ദിവസം ഈ കുപ്പായത്തിന്റെ കൈ ലേശൊന്നും മടക്കി വെച്ച് അതിന് വാപ്പനോട് എനിക്ക് അടിയിട്ടിട്ടുണ്ട്. എന്തിനാണ് അടിക്കുന്നത്? എടോ, നമ്മൾ ആലിമീങ്ങളെ കുടുംബമാണ്. അതുപോലെ ഒരൊറ്റ ദിവസം ഈ വളർന്നു വരുന്ന താടിരോമം വളർന്നു വരുന്ന ആ പ്രായത്തിൽ ഒരു ദിവസം ഞാൻ ഈ താടിരോമം മെല്ലെ കത്തികൊണ്ട് മുറിച്ചപ്പോൾ ബാപ്പയോട് തല്ലുകിട്ടി. ഫർളും സുന്നത്തും നോക്കിയിട്ടല്ല ആ കാലഘട്ടത്തിലുള്ള വളർത്തൽ പരിപാലനം. ആ രൂപത്തിലുള്ള വലിയ വലിയ ആലിമീങ്ങളും അത്ര ചിട്ടയുള്ള ആളുകളും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ മക്കളെ നന്നാക്കിയെടുക്കാനുള്ള മാർഗം നല്ല ആളുകളെ കയ്യിൽ കുട്ടികളെ ഏൽപ്പിച്ചു കൊടുക്കലാണ്. ഇസ്ലാമിന്റെ സംസ്കാരം നിലനിർത്താനുള്ള മാർഗങ്ങൾ ഇതൊക്കെയാണെന്ന് ഞാനിവിടെ പറയാൻ കാരണം, പാപമെന്ന് പറയുന്നത് നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. പാപത്തെ സംബന്ധിച്ച് നല്ല പേടി വേണം. പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന് പറയുന്ന ആളുകളുണ്ട്. പാപത്തിന്റെ ശമ്പളം മരണമല്ല, പാപത്തിന്റെ ശമ്പളം എന്താണ്? പാപം ചെയ്താൽ ആ മനുഷ്യന് കിട്ടുന്നത് ഭൗതികവും ആത്മീയവുമായ മേഖലകളിലുള്ള പരാജയങ്ങൾ. ഒരു മനുഷ്യനെ പിടികൂടുന്നു. ഒരാളും പാപം ചെയ്തതിന്റെ പേരിൽ മരിച്ചു കളയരുത്. ഈ സദസ്സിലുള്ള ധാരാളം കുട്ടികൾ, യുവാക്കൾ, ചെറുപ്പക്കാർ, സഹോദരന്മാർ, സഹോദരിമാർ ജീവിതത്തിൽ പലപ്പോഴായി പല പാപങ്ങളും അവർ ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതങ്ങനെ ആ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. മനുഷ്യൻ പ്രകൃതിയാ പാപം ചെയ്യുന്നവനാണോ? അല്ലേ. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ ഫഇന്നമ അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. സയ്യിദുൽ ബശർ തഹ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, ഓരോ കുട്ടിയും പിറന്നു വീഴുന്നത് ശുദ്ധപ്രകൃതിയിലാണ്. ശുദ്ധപ്രകൃതിയിലാണ് കുട്ടി പിറന്നു വീഴുന്നത്. പ്രകൃതിയാ തന്നെ മനുഷ്യൻ പാപം ചെയ്യുന്നവനായിട്ടല്ല ഇവിടെ വരുന്നത്. ഒരു കുട്ടിയും പാപം ചെയ്യുന്ന രൂപത്തിലല്ല വരുന്നത്. വരുമ്പോൾ തന്നെ ആ കുട്ടി ശുദ്ധപ്രകൃതിയിലാണ്. മകൾ പ്രസവിച്ചിരിക്കുന്നു,
മകൾ പ്രസവിച്ചിരിക്കുന്നു. ആശുപത്രിയിൽ വെച്ചാണ് പ്രസവം. ആ പ്രസവം നടന്ന ഉടനെ ആശുപത്രിയിലേക്ക് പോവുക, പോയി ആ കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിക്കുക. ആ കുട്ടി ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഭൂമിയിൽ വീണ സമയത്ത് ആ കുട്ടി ശുദ്ധപ്രകൃതിയിലാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ കുട്ടിയുടെ അവസ്ഥ അള്ളാഹു പൊരുത്തപ്പെടുന്ന അവസ്ഥയിലാണ്, അള്ളാഹിന്റെ പൊരുത്തമുള്ള അവസ്ഥയിലാണ് ആ കുട്ടിയുള്ളത്. ഒരു കേടുമില്ല. പക്ഷേ ആ ഭൂമിയിൽ ജനിച്ച് ഓരോ ദിവസം കഴിയുന്തോറും ആ കുട്ടിയിലേക്ക് കടന്നു വരുന്നത് ദുർഗന്ധങ്ങളാണ്, പാപങ്ങളുടെ കറകളാണ്. ഏതുപോലെ വെള്ളം പോലെ ജലം, വെള്ളം വെള്ളം പ്രകൃതിയാ ശുദ്ധിയുള്ളതാണ്. ആ ശുദ്ധിയുള്ള വെള്ളം അടച്ചു വെക്കാത്ത പക്ഷം പൊടിപടലങ്ങൾ അതിൽ വന്നു ചേരുകയും നേരത്തെ ശുദ്ധിയായ ശുദ്ധിയുള്ള ആ ശുദ്ധിയുണ്ടായിരുന്ന വെള്ളം ഈ പൊടിപടലങ്ങൾ വന്നപ്പോൾ ബാക്ടീരിയകൾ അതിൽ കടന്നുകൂടിയപ്പോൾ ആ വെള്ളം മലിനമാവുകയും ചെയ്യുന്നത് പോലെ ഒരു കുട്ടി ഭൂമിയിൽ പിറക്കുമ്പോൾ ശുദ്ധ പ്രകൃതിയിലാണ്, പിന്നീട് പലതും ഇങ്ങനെ കടന്നു വന്ന് അവനിങ്ങനെ ഓരോ ദിവസവും ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ജനിച്ച ഉടനെ തന്നെ ആ കുഞ്ഞിന്റെ കാതിൽ എന്തോ ചില നല്ലത് കേൾപ്പിച്ചാൽ ആ കുട്ടി നന്നായി വളരും. അതെന്താണ്? ആ കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് കേൾപ്പിക്കണം, ആ കുട്ടിയുടെ വലത്തെ കാതിൽ ബാങ്ക് കേൾപ്പിക്കണം, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കേൾപ്പിക്കണം. ആ കുട്ടി ആദ്യം തന്നെ കേൾക്കുന്നത് നല്ലതാവണം. ആശുപത്രിയിലെ പ്രസവ വാർഡിലെ ആ തിരക്കിന്റെ ഇടയിൽ ഭർത്താവ് അന്തം വിട്ടു നിൽക്കുന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പ്രസവിച്ച ഉടനെ ആ ലേബർ റൂമിലേക്ക്, പ്രസവിച്ച റൂമിലേക്ക് അങ്ങോട്ട് കയറാവോ അല്ലേ എന്ന് സംശയിച്ചു നിന്നാൽ കാര്യം നടക്കുകയില്ല. സിസ്റ്ററോട് ധൈര്യത്തോടുകൂടി ചോദിക്കണം, സിസ്റ്ററെ വേണമെങ്കിൽ ഒന്ന് ബഹുമാനിച്ച് ഒന്ന് ബഹുമാനിച്ചേക്ക്. ഒരു സാറെന്നൊക്കെ വിളിക്കുക, നമ്മളെ കുട്ടിന്റെ കാര്യത്തിന് വേണ്ടിയല്ലേ, സാറെന്നോ സിസ്റ്റർന്നോ ഒക്കെ വിളിച്ച്. പിന്നെ എന്റെ റുക്കിയ പ്രസവിച്ചിട്ടുണ്ട് എന്നാണ്, ഇപ്പൊ പ്രസവിച്ചിട്ടുണ്ട്, പ്രസവിച്ചിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞ പ്രസവിക്കും. ഇതിനെ കണക്കാക്കി അങ്ങോട്ട് ഓടുക. അപ്പൊ അവിടെയുള്ള വാർഡൻ തടയുന്നു, അങ്ങോട്ട് കടക്കാൻ പാടില്ല. തടഞ്ഞാലും ഇല്ലെങ്കിലും വളരെ സൗമ്യമായി മെല്ലെ അങ്ങോട്ട് അകത്തേക്ക് കയറുന്നു, ആ കുഞ്ഞിന്റെ ചെവിയിൽ കേൾപ്പിക്കേണ്ടത് കേൾപ്പിക്കുന്നു. മാത്രവുമല്ല ആ കുഞ്ഞിന്റെ വായിൽ ആശുപത്രിയിലുള്ള സിസ്റ്ററോ നേഴ്സോ എന്തെങ്കിലും സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ കൊടുത്തു കുടുങ്ങിയാൽ, കൊടുത്തുപോയാൽ ഒന്നാമത്തെ ഭക്ഷണത്തിന്റെ ആ പവിത്രത കുഞ്ഞിന് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എന്തു വേണം? ഭാര്യ ആശുപത്രിയിലാണെങ്കിൽ, ഭാര്യ പ്രസവവേദന എടുത്ത സമയമാണെങ്കിൽ നിന്റെ കീശയിൽ ഒരു കാരക്കെപ്പോഴും കയ്യിൽ വേണം. പ്രസവവേദന അടുത്തുണ്ടാവാൻ സാധ്യതയുണ്ട്, പ്രസവം മടുക്കാൻ അടുത്ത സമയമാണ്. ആ കാരക്ക ഒരു സ്വാലിഹായ മനുഷ്യനെ കൊണ്ട് മന്ത്രിപ്പിക്കണം. ആ മന്ത്രിച്ച കാരക്ക ഈത്തപ്പഴം ഒരു പൊതിയിലാക്കി അത് കീശയിൽ സൂക്ഷിക്കുന്നു. സയ്യിദിനെ കൊണ്ട് മന്ത്രിപ്പിച്ച ഈത്തപ്പഴമാണ്, ആലിമിനെ കൊണ്ട് മന്ത്രിപ്പിച്ച ഈത്തപ്പഴമാണ്, അത് കീശയിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. വിവരമറിഞ്ഞ ഉടനെ ഓടി അവിടെ എത്തി ആ ഈത്തപ്പഴം വൃത്തിയുള്ള കൈകൊണ്ട് മെല്ലെ പൊളിച്ചെടുത്ത്, നീ ഒരു നിസ്കരിക്കുന്ന ആളാണെങ്കിൽ, നീ ഇബാദത്തുള്ള ആളാണെങ്കിൽ, ഖുർആൻ ഓതുന്ന ആളാണെങ്കിൽ, പല്ല് തേക്കുന്ന ആളാണെങ്കിൽ, നീ തന്നെ ആ ഈത്തപ്പഴത്തിന്റെ ഒരു കഷണം വായിൽ വെക്കുക, എന്നിട്ട് ചവച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പടച്ചവനെ ഈ കുട്ടിയെ കൊണ്ട് എനിക്ക് വലിയ വലിയ പ്രതീക്ഷകളുണ്ട്, ഈ കുട്ടി നന്നായി തീരണം, ഞാൻ മരിച്ചാൽ എന്നെ മയ്യിത്തുസ്കാരത്തിന് നേതൃത്വം നൽകുന്നവനായി മാറണം. നേതൃത്വം നൽകാൻ മുന്നോട്ട് വരുമ്പോൾ വലിയ ആലിമീങ്ങൾ ആ മജ്ലിസിലുണ്ടെങ്കിൽ, സയ്യിദ്മാർ മജ്ലിസിലുണ്ടെങ്കിൽ, ആ സയ്യിദിനെ നേതൃത്വം നൽകാൻ വേണ്ടി ആ സയ്യിദിനോട് വിനയത്തോട് ആവശ്യപ്പെടുന്ന കുട്ടിയായി മാറണം എന്ന നീയത്തോടുകൂടി ആ ഈത്തപ്പഴം ബിസ്മീഞ്ചൊല്ലി കുഞ്ഞിന്റെ വായിൽ ഇട്ടു കൊടുക്കുന്നു. എത്രയോ ശ്രദ്ധിക്കേണ്ടതാണ്. അബ്ദുല്ലാഹി ബിൻ സുബൈർ, മദീനയിൽ നടന്ന ആദ്യത്തെ പ്രസവം അബ്ദുല്ലാഹി ബിൻ സുബൈറിന്റെ പ്രസവമാണ്. ബീവി അസ്മ റളിയല്ലാഹു അൻഹ പ്രസവവേദന കിട്ടിയപ്പോൾ ഡോക്ടറെ അല്ല ആദ്യം ഓർമ്മയിൽ വരുന്നത്, റസൂലുള്ളാനെയാണ് ഓർമ്മയിൽ വരുന്നത്. കാരണം ആ നബി മദീനത്തുണ്ടല്ലോ, ഹിജ്റ വന്നതാണ്, മക്കയിൽ നിന്ന് വളരെ ദൂരത്തേക്ക് ഹിജ്റ വന്നതാണ്.
എന്റെ പ്രസവം നടന്നിരിക്കുന്നു. മദീനത്ത് ആദ്യത്തെ പ്രസവം ഇബ്നു സുബൈറിന്റെ പ്രസവമാണ്. ആ കുഞ്ഞു ഭൂമിയിൽ ജനിച്ചു വീണ ഉടനെ ബീവി അസ്മ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ആളെ അയക്കുന്നു. എന്തൊരു വിനയത്വമുള്ള നേതാവാണ്! നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിന്തിക്കുന്നു, ഇതാ സുബൈർ ബിൻ അവ്വാമിന് കുഞ്ഞു പിറന്നതാണ്, ഞാനങ്ങ് വീട്ടിലേക്ക് പോകട്ടെ എന്ന് കരുതി അള്ളാഹുവിന്റെ ഹബീബ് ആ പ്രസവം നടന്ന് വീട്ടിലേക്ക് പോകുന്നു. ഇക്കാലത്തൊന്നും അതിന് ആളെ കിട്ടൂല. കാരണം ഇതൊരു സാധാരണ പ്രക്രിയയാണല്ലോ, പ്രസവിച്ചു അല്ലേ? ശരി, ഗർഭമായാൽ പിന്നെ പ്രസവിക്കുമല്ലോ, വേറെ വിഷമങ്ങളൊന്നുമില്ലല്ലോ. ഉണ്ടെങ്കിൽ ആശുപത്രി കൊണ്ടുപോയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. സാമ്പത്തികമായിട്ട് വിഷമമുണ്ടെങ്കിൽ അവിടുന്ന് വായ്പ വാങ്ങിയാൽ മതി. അല്ല, മൂന്ന് ക്ലോസ് കൊണ്ട് പ്രശ്നം തീർന്ന്. അള്ളാഹുവിന്റെ ഹബീബ് ആ പ്രസവിച്ച അസ്മാബീവിന്റെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. അവിടെ എത്തുമ്പോഴേക്ക് ആ കുഞ്ഞിനെ അതാ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു പോയി. അവിടുന്ന് കാരക്കെടുത്ത് വായിലിട്ട് ചവച്ച് ആ കുട്ടിന്റെ വായിൽ തുപ്പുന്നു. ആ കുട്ടിയാണ് പിന്നീട് വലിയ നേതാവായി രംഗത്തു വന്നത്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പാപങ്ങൾ കടന്നു വരാതിരിക്കാൻ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ ഈ രൂപത്തിലുള്ള പ്രതിരോധ വാക്സിനേഷൻ നൽകേണ്ടതാണ്. അങ്ങനെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഓരോ വേളയിലും എല്ലാ സമയത്തും എപ്പോഴും പിതാവിന്റെ ഒരു നിയന്ത്രണം കുട്ടിയിൽ ഉണ്ടാവണം. അല്ലിഖ് റഹിമല്ലാഹു റഅൻ അല്ലഖ സൗതഹു വഅദബ അഹ്ലഹു. സയ്യിദുൽ ബസർ റസൂലുള്ളാഹി പറയുന്നു, റഹിമല്ലാഹു റഅൻ അല്ലഖ സൗതഹു വഅദബ അഹ്ലഹു. ഒരു വടി എപ്പോഴും മനുഷ്യ നിന്റെ കൂടെ വേണം. ഏത് വീട്ടിലാണ് വടിയുള്ളത്? നമ്മൾ ആരെങ്കിലും കയ്യിൽ വടിയുണ്ടോ? ഇല്ല. 40 വയസ്സായാൽ വടി കയ്യിൽ പിടിക്കൽ, വടി ഉണ്ടാകൽ സുന്നത്താണെന്ന് പറയാൻ എനിക്ക് ജാള്യത. കാരണം എന്റെ കയ്യിൽ വടിയില്ല. ഒരു 10-20 കൊല്ലം മുമ്പ് കൊടയെങ്കിലും ഉണ്ടാകാറുണ്ടായിരുന്നു, വളഞ്ഞ കാലുള്ള കൊട. എന്നാൽ ഒരു വടിയുടെ ഏതാണ്ട് സ്ഥാനത്തെത്തും. പിന്നീട് ആ വടിയും വളവും എല്ലാം പോയി, അത് വവ്വാലിന്റെ മോഡലിലുള്ള കൊടയായി മാറി. നിവർത്താൻ ഉദ്ദേശിച്ചാൽ തന്നെ നിവരാത്ത, നിവർന്നാൽ തന്നെ കൊള്ളേണ്ട മഴ മുഴുവൻ കൊള്ളാൻ കഴിയുന്ന അങ്ങനെയുള്ള ഒരു വസ്തുവായി കൊടകൾ മാറി, വടി പോയി. 40 വയസ്സായാൽ വടി കയ്യിൽ ഉണ്ടാവൽ സുന്നത്താണ്, അമ്പിയാക്കളെ സുന്നത്താണ്. ഒരു വടി തന്റെ കയ്യിൽ വേണം. റഹിമല്ലാഹു റഅൻ അല്ലഖ സൗതഹു. ഒരു വടി കൂടെ പിടിക്കുന്ന മനുഷ്യൻ, വീട്ടിന്റെ ഏറെയത്തൊരു വടി ഒരാൾ സൂക്ഷിക്കുന്നുവെങ്കിൽ അള്ളാഹു അവന് കൃപ ചെയ്യട്ടെ. ഉമ്മമാരെ, എങ്ങനെ കയ്യിലൊരു വടി വേണം? ആധുനിക കാലഘട്ടത്തിൽ ആരുടെയെങ്കിലും കയ്യിൽ വടിയുണ്ടായാൽ, വീട്ടിൽ കുറെ മക്കളും ഒരു വടിയും കണ്ടാൽ